മുഖ്യമന്ത്രിക്ക് വേറെ ഒരുപാട് പിടിപ്പത് പണിയുണ്ടെന്നും മുഖ്യമന്ത്രിയുടെ മാനം നഷ്ടപ്പെടുത്താൻ എത്ര വിചാരിച്ചാലും ആയിരം വട്ടം ശ്രമിച്ചാലും അത് നഷ്ടപ്പെടില്ല എന്നും ആ ഉറപ്പുണ്ടെന്നുമാണ് എം വി ഗോവിന്ദൻ മാസ്റ്റർ ഇതോടുകൂടി കൂട്ടിച്ചേർത്തത്. ഇതൊക്കെ തന്നെ വഴിതെളിക്കുന്നത് മുഖ്യമന്ത്രി യാതൊരു കാരണവശാലും കേസ് കൊടുക്കില്ല എന്നുള്ളൊരു കാര്യത്തിലേക്ക് തന്നെയാണ്. കേസ് കൊടുത്താൽ അത് അന്വേഷണമാകും, അന്വേഷിച്ചു കഴിഞ്ഞാൽ കാര്യമായി എന്തെങ്കിലും കണ്ടെത്തും എന്നുള്ള സംശയം ചിലപ്പോൾ പാർട്ടി സെക്രട്ടറിക്കും ഉണ്ടായിക്കാണും. എന്നിരുന്നാലും ഏറ്റവും ഗുരുതരമായിട്ടുള്ള ഇത്രയധികം ആരോപണം പല തവണയായി ഉന്നയിച്ചിട്ട് പോലും കേരളത്തിൻ്റെ മുഖ്യമന്ത്രി കൂടിയായ പിണറായി വിജയൻ എന്തുകൊണ്ട് ഈ കേസ് കൊടുത്തില്ല എന്നുള്ള ചോദ്യമാണ് ഒന്നാമതായി ഉയർത്തുന്നത്. ഇനി അടുത്തതായി പറയുകയാണെങ്കിൽ, പിണറായി വിജയൻ മാനനഷ്ട കേസ് കൊടുക്കാറില്ല എന്ന വാദം ഒരു കാരണവശാലും നിലനിൽക്കില്ല. കാരണം പിടിപ്പത് പണിയുണ്ടെന്ന് CPM സംസ്ഥാന സെക്രട്ടറി പറയുന്നു. പക്ഷേ നേരത്തെ മുഖ്യമന്ത്രി പാർട്ടി സെക്രട്ടറി ആയിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. പഴയ വിജയനായി അറിയപ്പെടുന്ന പിണറായി വിജയൻ ജസ്റ്റിസ് സുകുമാരൻ നടത്തിയ അന്നത്തെ പരാമർശത്തിന് പേരിൽ മാനനഷ്ട കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പറയുന്നതിന് യാതൊരുവിധ പ്രസക്തിയുമില്ല. മുഖ്യമന്ത്രിയായപ്പോൾ മാനം നഷ്ടമാകില്ല എന്നുള്ള ധൈര്യമായിരിക്കുമോ മുഖ്യമന്ത്രിക്ക്, അതുകൊണ്ടാണോ കേസ് കൊടുക്കാത്തത് എന്നുള്ള ചോദ്യവും പ്രസക്തമാണ്. ഇനി മൂന്നാമതായി ഉന്നയിച്ചിരിക്കുന്നത്, ശ്രീ പുതിയ വിജയൻ മാനനഷ്ട കേസ് കൊടുക്കാറില്ല എന്ന പോളിസി ഉണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ കുടുംബം കേസ് കൊടുക്കാത്തത് എന്നുള്ളതാണ്. വളരെ പ്രസക്തമായ ഒരു കാര്യം തന്നെയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ മകൾക്കെതിരെയാണ് ഏറ്റവും ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ നിലനിൽക്കുന്നത്. അടുത്തതായി ഭാര്യയ്ക്കെതിരെയും അതുപോലെ തന്നെ മകനെതിരെയും ഒക്കെ തന്നെ ആരോപണങ്ങൾ ഇപ്പോൾ അഭ്യൂഹങ്ങളായും മറ്റുമൊക്കെ പ്രചരിക്കുന്നുണ്ട്. സ്വപ്ന സുരേഷ് എടുത്ത് ഇവരുടെ പേരൊക്കെ തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും എന്തുകൊണ്ട് കുടുംബം കേസ് കൊടുക്കുന്നില്ല, അവർക്ക് മാനനഷ്ടമായി ബന്ധപ്പെട്ട് തിരിഞ്ഞൂടെ എന്നുള്ള സംശയങ്ങളൊക്കെ തന്നെ പലരും പങ്കുവയ്ക്കുന്നുണ്ട്. നാലാമതായി, സ്വപ്നയുടെ വാക്കിന് ആര് വില കൊടുക്കുന്നു എന്നുള്ള മറുപടി പറഞ്ഞാൽ പിന്നെ എന്തിനാണ് നേരത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അതായത് ഇതിനു മുൻപും ഷാജ് കിരണുമായി ബന്ധപ്പെട്ട് ഒരു വിവാദമുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായി സ്വപ്നയുടെ ആരോപണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ADGP MR അജിത്കുമാറിന് വിജിലൻസ് മേധാവി സ്ഥാനത്ത് നിന്ന് മാറ്റുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അന്ന് ഒരു സൗഹൃദവുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തെ തുടർന്നായിരുന്നു സ്ഥലം മാറ്റമുണ്ടായത്. അതും സ്വപ്ന സുരേഷിൻ്റെ വെളിപ്പെടുത്തലിൽ. അടുത്തതായി അഞ്ചാമത്, ഈ പറഞ്ഞ ഷാജ് കിരണിനെതിരായിട്ടുള്ള അന്വേഷണം അന്ന് കടുപ്പിച്ചിരുന്നു. പലതരത്തിലുള്ള വിവാദങ്ങൾക്കത് വഴിവെച്ചിരുന്നു. ഇന്ന് ആ അന്വേഷണം എവിടെ പോയിരിക്കുന്നു, എവിടെ എത്തിയിരിക്കുന്നു, ഇതൊക്കെ തന്നെ കണ്ടെത്തേണ്ടതാണ്. അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് വ്യക്തത വരുത്തേണ്ടതാണ്. ആറാമതായി പറയുകയാണെങ്കിൽ, മുഖ്യമന്ത്രി മാനനഷ്ട കേസ് കൊടുക്കാത്തതിനെയും പാർട്ടി സെക്രട്ടറി കേസ് കൊടുക്കുന്നതിനെയും ബാലൻസ് ചെയ്തുള്ള ലോജിക്കലായ ന്യായീകരണം CPM ഇതുവരെയും തയ്യാറാക്കിയിട്ടില്ല. അതെന്തായിരിക്കും എന്നുള്ളതാണ്.